വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. ഇംഗ്ലീഷ് കഫേ പ്രസന്റ്സ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. വി പ്രസന്റ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. വാട്സാപ്പ് നൗ 9633888575. അത് സത്യമാണ്. കാരണം നമുക്കൊരിക്കലും ഏറ്റവും വിഷമമുള്ള കാര്യം എന്താണ്, നടപ്പിലാക്കാൻ വിഷമമുള്ള കാര്യം ഞാൻ എന്റെ കയ്യിൽ കാണുന്നത് എല്ലാവരെയും സന്തോഷിപ്പിച്ച് നീതി നടപ്പാക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും സന്തോഷിപ്പിച്ച് ഒരു കാരണം വെച്ചാൽ നമുക്ക് നീതി നടക്കാൻ പറ്റില്ല. ഒരു പരിധിവരെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പരിധി നൽകില്ല. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു എതിർപക്ഷം ഉണ്ടാകും. ആ എതിർപക്ഷത്തിന് മുറിവേൽക്കുന്നത് എത്ര ഗാഢമായിട്ടാണോ അതിനനുസരിച്ച് തിരിച്ചടി എപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോലീസ് യൂണിഫോം ഇടുന്നതിന്റെ കൂടെ ഇവര് ഇടുന്ന ഒരു ക്യാരക്ടറായിട്ട് ഒരു വേഷമുണ്ട്. ആ വേഷമാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഒരു പക്ഷെ എന്നോട് അങ്ങനെ സംസാരിപ്പിച്ചത്. കാരണം പെട്ടെന്ന് അങ്ങനെ കാണുമ്പോ, പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസിലുള്ള ഒരാളെ കാണുമ്പോ ചിലപ്പോ അദ്ദേഹത്തിന്റെ ഈഗോ ഹേർട്ട് ചെയ്തേക്കാം. അല്ലെങ്കിൽ ഒറ്റടി ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് പരിചയമുള്ള എന്റെ കാണുന്ന ലിസ്റ്റോ അല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ ബന്ധങ്ങളോ ഒക്കെ ഉള്ള ഒരാളാണോ എന്ന് പറയുമ്പോൾ എന്നെ വിടുന്നതിന് മുന്നേ ഒരു പോലീസുകാരനെ കളിച്ചിട്ട് വിടാമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്ക് ശരിക്കും ഈ സിനിമ അല്ലെങ്കിൽ ഒരു പോലീസുകാരന്റെ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. സിനിമാ നടന്മാരെ മാത്രം ഇങ്ങനെ സെലിബ്രിറ്റികളെ മാത്രം ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നാലും സ്വാധീനമുള്ളവരും മാത്രം വിട്ടുകളയും. എൻ്റെ മകൻ എൻ്റെ ഭാര്യയെ സ്കൂളിൽ കൊണ്ട് ബുള്ളറ്റ് കൊണ്ട് സ്കൂളിലാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ അവൻ ഹെൽമറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ പോലീസ് കൈകാണിച്ച് നിർത്തി എൻ്റെ വണ്ടി നമ്പർ അവർക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് പൊക്കോളം പറഞ്ഞു. ബാക്കിയുള്ളവരെയൊക്കെ പിടിച്ചു നിർത്തി ഫൈനടിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഫൈനടക്കാം. അങ്ങനെയും പോലീസ് നന്നാണോ? നല്ല പോലീസുകാരും ഈ ലോകത്തുണ്ടായാലും ശരിയാവും, നല്ല പൗരന്മാരും ഉണ്ടായാലും ശരിയാവും. അത് തന്നെയാണ് കുറ്റവും ശിക്ഷയും. കുറ്റവും ഉണ്ടെങ്കിൽ ശിക്ഷയുണ്ടാവും, കുറ്റമില്ലെങ്കിൽ ശിക്ഷയും ഇല്ല. ഇത് തന്നെയാണ് ഈ സിനിമ പറയുന്നത്. എന്ത് സമ്മർദ്ദമാണ് താങ്കൾക്കുള്ളത്? ഇപ്പോൾ കുറെ നേരമായിട്ട് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ഇരിക്കുന്നവരാണ്. അലൻസിയറേട്ടാ, ഇത് കൃത്യമായ പോലീസ് ജീവിതത്തിൽ പോലീസ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ അടുത്താണ് ചോദ്യം. അദ്ദേഹം പല കേസുകളിലും വിടുമ്പോ ഇപ്പൊ താങ്കൾ പറഞ്ഞ പഞ്ചായത്ത് മെമ്പർമാർ ഇവരൊക്കെ വെറുതെ വിടുന്ന ഒരു സംവിധാനമുണ്ട്. അത് തന്നെയാണ് അങ്ങനെ കേസുകൾ പിടിക്കുമ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദം വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ശരിക്കും ഇത് ഒരു സമൂഹത്തിലെ പല വിധത്തിലുള്ള ആൾക്കാരുണ്ട്. രാഷ്ട്രീയക്കാരുണ്ട്, പിന്നെ പല ഉദ്യോഗ തലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഹൈദരലിയുടെ പിന്നെ ഒരു സുഹൃത്ത് പോലീസുകാരുണ്ടെങ്കിൽ താങ്കളുടെ ഒരു സുഹൃത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ പോലീസിന്റെ പിടിയിൽ വന്നാൽ ഒരുപക്ഷെ താങ്കൾ ആ പോലീസുകാരോട് വിളിച്ച് സംസാരിക്കും. അപ്പോൾ താങ്കളുടെ അടുത്ത് കൃത്യമായി അദ്ദേഹം ചെയ്ത കുറ്റത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവ് ആ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ താങ്കൾ പറയും ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല നോക്കി ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെയുള്ള പിന്നെ ഇടപെടലുകളെ ഏതൊരു രാഷ്ട്രീയ ഭാഗത്തുനിന്നും എനിക്കുണ്ടായിട്ടില്ല എൻ്റെ സർവീസിൽ. അതായത് അവരുടെ കടമയുണ്ട്, അവരുടെ അണികളെ സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ രാഷ്ട്രീയം. അതിന്റെ ഭാഗമായി വിളിച്ചേക്കാം, പക്ഷെ നമ്മൾ അവരെ കൺവിൻസ് ചെയ്തില്ല. അവർ പറയും കുഴപ്പമില്ല നോക്കാം ഞാൻ സംസാരിക്കാം അവരോട് എന്ന് പറഞ്ഞ പാർട്ടിക്കാരോട് ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞു അത് ഒഴിവാക്കും.